നന്ദ അധികം സംസാരിക്കണ്ട, കിടന്നോ, ഉറങ്ങിക്കോ. നന്ദു, നന്ദുന് എന്താ പറ്റിയേ? നന്ദു എന്തിനാ മദ്യപിച്ചേ? നന്ദനെ ഇങ്ങനെ ചോദ്യം ചെയ്യല്ലേ ദേവിക. ആണുങ്ങളല്ലേ, ചെറുതായിട്ട് ചിലപ്പോ മദ്യപിച്ചു നോക്കിയിരിക്കും. ഞാൻ ചെറുതായിട്ട്. നന്ദു ആരോടൊപ്പം മദ്യപിച്ചേ? പറഞ്ഞില്ലേ ദേവിക, കുറച്ച് കൂട്ടുകാർക്കൊപ്പം അല്പം മദ്യപിച്ചു. അത് കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് വീണ്ടും ഓർമ്മിപ്പിക്കാതെ പ്ലീസ്. നന്ദൻ കിടന്നോ, ഉറങ്ങിക്കോ. ഇസബെല്ല, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ദേവിക, ഞാൻ കരുതിയത് ഈ രാത്രി നന്ദനെ ഇവിടെ എത്തിക്കുമ്പോ ദേവിക എന്നോട് നന്ദി പറയുന്നു. ദേവിക എന്തിനാ എന്നെ തെറ്റിദ്ധരിക്കുന്ന? ഞാൻ ശരിയായി തന്നെയാ ധരിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് ഒന്നുമില്ല ഇസബെല്ല, ഇനി അതിന്റെ പേരിൽ തർക്കിക്കാൻ വയ്യ. അല്ലല്ല, എന്റെ ക്യാരക്ടറിനെയാ ദേവിക ഇപ്പൊ കൊച്ചാക്കി സംസാരിച്ച്. അത് ദേവിക എനിക്ക് വ്യക്തമാക്കി തന്നേ പറ്റൂ. എന്താ, ഞാൻ നന്ദനെ വഴിയിൽ ഉപേക്ഷിച്ച് പോരണമായിരുന്നോ? പറ. ഇതിനേക്കാൾ ഭേദം അതായിരുന്നു. ഓ, അത് ശരി. അപ്പൊ ഞാൻ ചെയ്തത് തെറ്റ്. ഒരാള് വഴി കിടക്കുന്നത് കണ്ടപ്പോ രക്ഷിക്കാൻ നോക്കിയത് തെറ്റായല്ലേ? ശരി, ഇനി ശ്രദ്ധിക്കാട്ടോ. ഞാൻ നന്ദുവിനെ ഫോൺ ചെയ്തപ്പോ അറ്റൻഡ് ചെയ്തത് ഇസബെല്ലയാ. ഏത് സാഹചര്യത്തിലാ അത് സംഭവിച്ചത്? ഒരു കാര്യം ചെയ്, ദേവികയുടെ സംശയങ്ങളെല്ലാം ഒരു 200 പേജിന്റെ നോട്ട്ബുക്കിൽ എഴുതിത്താ, ഞാൻ മറുപടി തരാം. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള മറുപടി പറഞ്ഞ് ഒഴിഞ്ഞു മാറണ്ട. ഞാൻ നേരത്തെ വിളിച്ചപ്പോ നിങ്ങൾ ഒരുമിച്ചായിരുന്നില്ലേ? പിന്നെങ്ങനെയാ നന്ദു ദൂരെ എവിടെയോ വഴിയിൽ കിടന്നതും ഇസബെല്ല ചെന്ന് രക്ഷിച്ചതും? പറയാൻ മനസ്സില്ല. പറയാൻ ഉത്തരവില്ല, അത് പറ. പിന്നൊരു സംശയം, നിങ്ങൾ ഒരുമിച്ചല്ലേ മദ്യപിച്ചത്? ഒരു കാര്യം ചെയ്, ബ്രത്ത് അനലൈസർ കൊണ്ടുവാ, ഹൂതാ. സംശയങ്ങളൊക്കെ അങ്ങനെ തീരട്ടെ. ദേവിക, പരിശുദ്ധമായ ഫ്രണ്ട്ഷിപ്പിനെ ദേവിക തെറ്റായ കണ്ണുകൊണ്ട് കാണരുത്. അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. പരിശുദ്ധമായ ദാമ്പത്യത്തിനിടയിൽ തെറ്റായ രീതിയിൽ ആരും വന്ന് കയറരുത്, അതേ എനിക്കും പറയാനുള്ളൂ. ദേവിക പറയുന്നതിന്റെ അർത്ഥം ഓർമ്മയുണ്ടല്ലോ? ആ, അർത്ഥവും അനർത്ഥവും ഒക്കെ ഓർമ്മയുണ്ട്. ദേവി, ബെല്ല. നന്ദ, ഞാൻ ഇറങ്ങുക. ഇനി ഇവിടെ നിൽക്കുന്നില്ല. ബെല്ല, അത് നീ നന്ദൻ ഉറങ്ങിക്കോളൂ. ഇനി ഓരോന്നാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ഞാൻ പോവാ. ദേവിക, എന്നെ അവഹേളിച്ചത് ഞാൻ ഒരിക്കലും മറക്കാൻ പോകുന്നില്ല. ഈ ദിവസം ഞാനും മറക്കില്ല. മറക്കണ്ട, ഓർത്ത് വെച്ചോ നീ.